പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു പാഠമാണ്, ഒരു കവിതയാണ്. കവിതയുടെ പേര് അൽഫുആദു യത്വീറു. അൽഫുആദു യത്വീറു എന്ന് പറഞ്ഞാൽ മനസ്സ് പറക്കുന്നു. ഫുആദു മാന മനസ്സ്, ഹൃദയം. യത്വീറു മാന പറക്കുന്നു. ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സുകൾ കാണാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിൽ പോയി ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. ഓക്കെ. അൽഫുആദു യത്വീറു, മനസ്സ് പറക്കുന്നു. ലി ഉമ്മിക ഹക്കുൻ, നിങ്ങളുടെ ഉമ്മാക്ക് ചില കടപ്പാടുകളുണ്ട്. നിങ്ങളുടെ ഉമ്മാക്ക് ചെയ്തു കൊടുക്കേണ്ട ചില കടപ്പാടുകളുണ്ട്. ലൗ അലിം ദ കബീറു, നിങ്ങൾക്ക് എത്ര അധികം അറിവുണ്ടായിരുന്നെങ്കിലും. ലൗ അലിം ദ, നിങ്ങൾക്ക് അറിയുമെങ്കിലും. കബീറും, ധാരാളം. കസീറുക യഹാദാ ലദൈഹി യസീറു, നിങ്ങളെ ധാരാളം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ചെറുതാണ്. നിനക്ക് നിന്റെ ഉമ്മയോട് ഏറെ കടമകളുണ്ട്. നീ ചെയ്തതൊക്കെയും എന്താണ്? വെറും തുച്ഛമാണ്. കസീറുക, നീ എത്ര അധികം ചെയ്തു എന്ന് നീ വിചാരിക്കുന്നുണ്ടെങ്കിലും. യഹാദാ, അതൊക്കെ എന്താണ്? ലദൈഹി യസീറു, അത് വെറും തുച്ഛമാണ്. വക്കം ലൈലത്തിൻ, എത്ര രാത്രികളാണ്. ബാത്തത്ത്, പാർത്തത്. ഉമ്മ എത്ര രാത്രികളാണ് പാർത്തത്. ബിസിക്കലിക്ക, നിന്റെ ഭാരവും പേറിട്ട്, നിന്റെ കനവും പേറിട്ട്. തെഷ്തക്കി ലഹാമിൻ ജവാഹ, ഒരുപാട് സഹിച്ചുകൊണ്ട്, അത്രത്തോളം സഹിച്ചുകൊണ്ട്. എത്ര രാത്രികളാണ് നിന്റെ ഉപാരവും പേറി, നിന്റെ ഉമ്മ രാപ്പാർത്തത്. അന്നത്തുൻ വസഫീറു, നെടുവീർപ്പും രോദനവും കൊണ്ട്. അന്നത്തുൻ, രോദനം കൊണ്ടും. വസഫീറു, നെടുവീർപ്പിനാലും. നിന്റെ ഭാരവും പേറി, സഹിച്ച് എത്ര രാവുകൾ. നെടുവീർപ്പ് രോദനവും ആകമിൽ സഹിച്ചവർ. റഫിൽ വളരെ, പ്രസവത്തിൽ, പ്രസവ സമയത്ത്. ലൗ തദ്രി അലൈഹ മശക്കത്തുൻ, അതിൻ്റെ പ്രയാസം നിങ്ങൾക്ക് അറിയുമായിരുന്നെങ്കിൽ. ലൗ തദ്രി, നിങ്ങൾക്ക് അറിയുമായിരുന്നെങ്കിൽ. അലൈഹ മശക്കത്തുൻ, അതിൻ്റെ പ്രയാസം. ഫമിൻ ഔസസിൻ, അതിൻ്റെ വേദനയും. അതിൻ്റെ വേദനയുടെ പ്രയാസം നിങ്ങൾക്ക് അറിയുമായിരുന്നെങ്കിൽ. അൽഫുആദു യത്വീറു, മനസ്സ് പറക്കുമായിരുന്നു. നിങ്ങളുടെ മനസ്സ് അത്രത്തോളം വേദനിക്കുമായിരുന്നു, നുറുങ്ങുമായിരുന്നു. അറിഞ്ഞെങ്കിലോ നീയ പ്രസവത്തിൻ്റെ വേദന, ഹൃദയങ്ങൾ നുറുങ്ങുമായിരുന്നു. വക്കം അസലത്ത് അൻകൽ അത ബിയമീനിഹ, വക്കം എത്രയാണ്. അസലത്ത് അൻക അൽ അത, നിന്റെ മാലിന്യങ്ങളെ ആ ഉമ്മ കഴുകിയത്. അസലമാന, കഴുകുക. അതമാന, മാലിന്യം. ബി യമീനിഹ, അവളുടെ കരങ്ങൾ കൊണ്ട്. വമ ഹിജ്റുഹ, അവളുടെ മടിത്തട്ട് ആയിരുന്നില്ല. ഇല്ല ലദൈക സരീറു, നിനക്ക് കട്ടിലല്ലാതെ. അഥവാ അവളുടെ മടിത്തട്ട്, ഉമ്മയുടെ മടിത്തട്ട് നിനക്കൊരു കട്ടിലായിരുന്നു. സരീറുമാന, കട്ടില്. ഹിജ്റുമാന, മടിത്തട്ട്. വ തഫ്ദീക, നിന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട്. ബിമ്മാ തഷ്തകീഹി ബിനഫ്സിഹ, അവള് സ്വന്തം ശരീരത്തെ സമർപ്പിച്ചില്ലേ. നിനക്ക് വേണ്ടി ഉമ്മ ഉമ്മയുടെ ജീവിതം സമർപ്പിച്ചില്ലേ. വമിൻ തദീഹ, നീ നുകർന്നില്ലേ. ഷുർബുൻ, പാനീയം. ലദൈക നമീറു, നിനക്ക് പോഷക സമൃദ്ധമായ. നീ നിന്റെ ഉമ്മയുടെ മാറിൽ നിന്ന് സമ്പുഷ്ട ഇറവയായ പാനീയത്തെ നീ നുകർന്നില്ലേ. വക്കം മറത്തിൻ, എത്ര തവണയാണ്. ജാഅത്ത്, അവള് വിശപ്പ് സഹിച്ചത്. വ അഅ്തൈതക, എന്നിട്ട് നിനക്ക് നൽകി. ഖൂതഹ, ശക്തി അല്ലെങ്കിൽ ഭക്ഷണം. നിനക്ക് ഭക്ഷണം നൽകി. ഹനാനൻ, ആർദ്രതയോടെ. വ ഇഷ്ഫാഖൻ, കരുണയോടെ. വ അന്ത സുഗൈറു, നീ അന്ന് ചെറിയ കുട്ടിയായിരുന്നു. നീ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് കരുണയോടെ, ആർദ്രതയോടെ, വിശപ്പ് സഹിച്ച്
നിനക്ക് എത്ര തവണയാണ് ശക്തി നൽകിയത്, ഭക്ഷണം നൽകിയത്? നീ അവളെ മറന്നു, നീ ഉമ്മയെ മറന്നു. ലമ്മ അസന്നത്ത്, ആ ഉമ്മക്ക് വയസ്സായപ്പോ, പ്രായമായപ്പോൾ. ജഹാലത്തൻ, അറിവില്ലായ്മ കാരണം. അറിവില്ലായ്മയാലെ നീ ഉമ്മ വൃദ്ധയായപ്പോ ആ ഉമ്മയെ മറന്നു. വത്വാല അലൈക, കൂടുതൽ, നീ ചെയ്ത കൂടുതൽ. അൽ അംറു, സേവനങ്ങൾ, നീ ഒരുപാട് ചെയ്തു എന്ന് വിചാരിക്കുന്ന സേവനങ്ങൾ. വഹുവ കസീറുൻ, അത് ചെറുതാണ്. നീ ഒരുപാട് സേവനങ്ങൾ ഉമ്മക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് കരുതുമ്പോഴും അതെല്ലാം എന്താണ്, ചെറുതാണ്, വളരെ തുച്ഛമാണ്. ഫആഹൻ, അപ്പോൾ നാശം, ആഹന്മാന നാശം. ബുദ്ധിയുള്ളവന്, ബുദ്ധിയുള്ളവന് നാശം. വയത്ത് ബ്യോൽ ഹവ, എന്നിട്ടവൻ തന്നിഷ്ടത്തിന് കീഴടങ്ങുന്നു. വയത്ത് ബ്യോ, അവൻ കീഴടങ്ങുന്നു, പിൻപറ്റുന്നു. അൽ ഹവ, തൻ്റെ ഇഷ്ടത്തിന്. വ ആഹൻ, വീണ്ടും നാശം. ലി ആമ അൽ കൽബി, അന്ധത ബാധിച്ച ഹൃദയങ്ങൾക്ക്, അന്ധത ബാധിച്ച കണ്ണ് കാണാത്ത ഹൃദയങ്ങൾക്ക്. വഹുവ ബസീറുൻ, അവന് കണ്ണുണ്ടായിരിക്കെ, കാഴ്ചയുണ്ടായിരിക്കെ, ഹൃദയത്തിന് കണ്ണ് കാണാത്ത, ഉമ്മയുടെ സ്നേഹമൊന്നും കാണാൻ കഴിയാത്ത ആളുകൾക്കും എന്താണ്, നാശം. ൂനക്ക, അതുകൊണ്ട് കൂടാതെ കഴിയുകയില്ല, അഥവാ നീ ചെയ്യണം. ഫറബ് ഫി അമീമി ദുആ ഇഹ, എപ്പോഴും ഉമ്മക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഫറബ്, നീ ആഗ്രഹം പ്രകടിപ്പിക്കണം. ഫി അമീമി ദുആ ഇഹ, ഉമ്മക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാല്. ഫ അന്ത, നീ എന്താണ്, ലിമാത്ത ദുഇലൈഹി, ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ. ഫക്കീറും, നീ ദരിദ്രനാണ് എന്നാണ് കവി ഇമാം അദ്ദേഹബി പറയുന്നത്. കവിത ഇത്തിരി പ്രയാസകരമായിരിക്കും, അതുകൊണ്ട് ഒരിക്കൽ കൂടെ വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ദെൻ നമുക്ക് തുടർ പ്രവർത്തനത്തിലേക്ക് നീങ്ങാം. അവ്വലൻ, നുൻഷിദു അൽ മൗദൂമ വനുജീബു അനിൽ അസ്ഇലത്തി, കവിത പാരായണം ചെയ്തിട്ട്, കവിത പാടിയതിന് ശേഷം നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, കൈഫ ബാദത് ഉമ്മുക ഫി ഹാലത്തിൽ ഹംലി, ഗർഭത്തിൻ്റെ സമയത്ത്, ഗർഭകാലത്ത് ഉമ്മ എങ്ങനെയാണ് രാത്രി താമസിച്ചത്? നാം അതിൻ്റെ ഉത്തരം രണ്ടാമത്തെ വരിയിൽ കാണാൻ കഴിയും. ബാദത് ബിസക്ലിക തഷ്തകി ലഹാമിൻ ജവാഹ അന്നത്തുൻ വസഫീർ. ദെൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ, മാദാ യർജു അഷായിറു മിനൽ ഔലാദി, കുട്ടികളിൽ നിന്ന് കവി എന്താണ് ആഗ്രഹിക്കുന്നത്? എന്താണ് ആഗ്രഹിക്കുന്നത്? അവസാനത്തെ വരി കാണാൻ കഴിയും. അതിലെന്താണ് പറയുന്നത്? എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഫദൂന കഫർ അബു ഫി അമീമി ദുആഇഹ ഫ അൻത ലിമാ തദ്ഉ ഇലൈഹി ഫഖീർ. ദെൻ തേർഡ് ക്വസ്റ്റ്യൻ, ലിമ യസിഫു ഷാഇറു ഹിജ്റൽ ഉമ്മി സരീരൻ, ഉമ്മയുടെ മടിത്തട്ട് കട്ടിലായിക്കൊണ്ട് എങ്ങനെയാണ് കവി വസ്ഫ് ചെയ്യുന്നത്, വിവരിക്കുന്നത്? ഓക്കെ, നാലാമത്തെ വരിയാണ് അതിൻ്റെ ഉത്തരം. ദെൻ ഫോർത്ത് ക്വസ്റ്റ്യൻ, മൻ യത്തബ്യു അൽ ഹവ, ആരാണ് തന്നിഷ്ടത്തിന് പിൻപറ്റുന്നത്, അവൻ എന്തായിത്തീരുമെന്നാണ് ചോദിക്കുന്നത്. എട്ടാമത്തെ വരിയാണ് അതിൻ്റെ ഉത്തരം. എന്താണ്? ഫ ആഹൻ ലി അഖിലിൻ വയത്തബ്യു അൽ ഹവ വ ആഹൻ ലി അമൽ ഖൽബി വഹുവ ബസീറു. ദെൻ രണ്ടാമത്തെ പ്രവർത്തനം, നുറാജിയു അൽ മന്ദൂമ വനക്തശിഫു മിൻഹു അൽ ഔദാദ ലിൽ അൽഫാദി ത്വാലിയത്തി. നുറാജിയു അൽ മന്ദൂമ, നമുക്ക് കവിതയിലേക്ക് തിരിച്ചു പോവാം. വനക്തശിഫു മിൻഹു, എന്നിട്ട് അതിൽ നിന്ന് കണ്ടെത്താം. അൽ ഔദാദ, വിപരീത പദങ്ങൾ. ലിൽ അൽഫാദി ത്വാലിയത്തി, താഴെ പറയുന്ന പദങ്ങൾക്ക്. ഒന്നാമത്തത് എന്താണ്? പലീലുൻ, പലീലുൻ എന്ന് പറഞ്ഞാൽ കുറച്ച്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് കസീറുൻ എന്നാണ്. ഒന്നാമത്തെ വരിയിൽ കാണാൻ കഴിയും കസീറുൻ. ദെൻ രണ്ടാമത്തത് ബസീറുൻ എന്നാണ്. ബസീറുൻ എന്ന് പറഞ്ഞാൽ കാഴ്ചയുള്ളവൻ എന്നാണ്. അതിൻ്റെ വിപരീതം ഇങ്ങനെ കാണാൻ കഴിയും അൽ അഗ്മ, അഗ്മ എന്ന പദമാണ്.
മൂന്നാമത്തേത് കബീറുൻ എന്നാണ്, വലിയത് എന്നുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്വഹീറുൻ എന്ന് കാണാൻ കഴിയും. ദെൻ ഷിമാലുൻ, ഇടത്തേത് എന്നുള്ളതിന് പകരമായിട്ട് യമീനുൻ എന്നതിൽ കാണാൻ കഴിയും. നാലാമത്തെ വരിയിൽ യമീനിഹ എന്ന് കാണാൻ കഴിയും, അതിലെ യമീന് എന്നതാണ്. ദെൻ തൊവീര് എന്ന് പറഞ്ഞാൽ നീണ്ടത് എന്നാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കസ്വീറുൻ എന്നാണ്. ഏഴാമത്തെ വരിയിൽ അത് കാണാൻ കഴിയും. ദെൻ അവസാനത്തേത് ഖനിയുൻ അഥവാ ധനികൻ എന്നതാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫക്കീറുൻ, ഏറ്റവും അവസാനത്തെ വരിയിലുണ്ട് ഫക്കീറുൻ എന്നുള്ളത്. ദെൻ മൂന്നാമത്തെ തുടർ പ്രവർത്തനം നസ്വിലു ബൈനൽ ഇബാറത്തി വ മായനിഹ ഫീ ലൗഹിൽ മൻളൂമി, കവിതയുടെ വെളിച്ചത്തിൽ താഴെയുള്ള ഇബാറത്തും അതിൻ്റെ മാനയും അതിൻ്റെ അർത്ഥവും തമ്മിൽ ചേരുപടി ചേർക്കാനാണ്. മൂന്നാമത്തെ കുളത്തിൽ കാണാൻ കഴിയും അൽഫു ആദു യത്തുയിറു, ഹൃദയം പറക്കുന്നു, മനസ്സിന് അത്രത്തോളം വേദനയുണ്ടാക്കുന്നു. അഗമ അൽ കൽബു, അതാണ് രണ്ടാമത്തേത്, ഹൃദയത്തിന് അന്ധത ബാധിച്ചിരിക്കുന്നു, ഹൃദയത്തിന് അന്ധത ബാധിച്ചിരിക്കുന്നു. മൂന്നാമത്തേത് അൽഫിദിയത്തു ബിൻ നഫ്സി, അൽഫിദിയത്തു ബിൻ നഫ്സി എന്ന് പറഞ്ഞാൽ സ്വയം സമർപ്പിക്കുക, അൽ അദ എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങൾ. ദെൻ രണ്ടാമത്തെ കോളത്തിൽ അൽ ആഇത്തു വൽ ബൗലു, മലമൂത്രം. ദെൻ അൽ ഹയാത്തുൽ ഖൈരി, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ജീവിതം. ദെൻ മൂന്നാമത്തേത് ഷിദ്ദത്തുൽ അലമി, ശക്തമായ വേദന. ദെൻ നാലാമത്തേത് ലാ യഹ്തദി ഇല സ്വഭാവി, ശരിയിലേക്ക് വരാതിരിക്കുക, ശരിയുടെ നേർമാർഗത്തിൽ അല്ലാതിരിക്കുക. ഓക്കെ, ഇങ്ങനെ രണ്ട് കോളങ്ങളിലും നാലെണ്ണം വീതം നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് വരിക? അൽഫു ആറു യത്തീറു എന്നുള്ളതിൻ്റെ നേരെ ഷിദ്ദത്തുൽ അലമി എന്ന് വരും. ദെൻ അൽ അഗമ അൽ ഖൽബി എന്നുള്ളതിൻ്റെ നേരെ ലാ യഹ്തദി ഇല സ്വഭാവി എന്ന് വരും. ദെൻ അൽഫിദിയത്തു ബിൻ നഫ്സി എന്നുള്ളതിൻ്റെ നേരെ അൽ ഹയാത്തുൽ ഖൈരി എന്ന് വരും. ദെൻ നാലാമത്തേത് അൽ അദ എന്നുള്ളതിൻ്റെ നേരെ അൽ വാഇതു വൽ ബൗലു എന്ന് വരും. ദെൻ അടുത്ത ഒരു ചോദ്യം, അടുത്ത ഒരു പഠന പ്രവർത്തനം നുറാജി വൽ മൻദൂമ വ നക്തശിഫു സുതൂറ അല്ലതി തദുല്ലു അല, നുറാജി വൽ മൻദൂമ, നിങ്ങൾ കവിതയിലേക്ക് തിരിച്ചു പോവുക, ഒരിക്കൽ കൂടെ കവിത വായിക്കുക. വ നക്തശിഫു അസുതൂറ, എന്നിട്ട് വരികൾ കണ്ടുപിടിക്കുക. അല്ലതി തദുല്ലു അല, താഴെയുള്ളതിനോട് യോജിച്ച്, താഴെയുള്ളതിനെ അറിയിക്കുന്ന കവിതയിലെ വരികൾ കണ്ടുപിടിക്കാനാണ്. ഒന്നാമത്തേത് ഹംലിൽ ഉമ്മി, ഉമ്മയുടെ ഗർഭത്തെക്കുറിച്ച്. രണ്ടാമത്തേത് അറവാത്തി, മുലയൂട്ടുന്നതിനെ കുറിച്ച്. മൂന്നാമത്തേത് അൽ ഇത്ആമി, ഭക്ഷണം നൽകുന്നതിനെ കുറിച്ച്. ഇത് മൂന്നിനെ കുറിച്ചും കവിതയിൽ ഓരോ വരികൾ പറഞ്ഞിട്ടുണ്ട്. ആ വരികൾ നോട്ട് പുസ്തകത്തിലേക്ക് എഴുതുക. മൂന്ന് പഠന പ്രവർത്തനങ്ങളും നോട്ട് പുസ്തകത്തിലേക്ക് എഴുതുക. പാഠഭാഗം കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഈ മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ നോട്ട് പുസ്തകത്തിൽ എഴുതുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശുക്രൻ ലക്കും, ജസാക്കും അല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.